നമസ്കാരം. K-TETുമായി ബന്ധപ്പെട്ട രഞ്ജിത്ത് ഇംഗ്ലീഷിന്റെ പുതിയ ക്ലാസ്സിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഈ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായി എന്റെ ക്ലാസ് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ തുടർന്നുള്ള ക്ലാസ്സുകൾ ലഭിക്കാൻ വേണ്ടി താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ഈ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് റെസ്റ്റോറേഷൻ പോയട്രി എന്ന് പറയുന്ന നമ്മുടെ സിലബസിലെ ഭാഗമാണ്. അപ്പൊ എന്തായാലും നമുക്ക് അതുമായി ബന്ധപ്പെട്ട് പ്രതീക്ഷിക്കാവുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് നമുക്കൊന്ന് നോക്കാം. നോക്കുക. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, the restoration age is also called the age of dash. ബെൻ ജോൺസൺ ആണോ, വേർഡ്സ്വർത്ത് ആണോ, ജോൺ ഡ്രൈഡൻ ആണോ, ഷേക്സ്പിയർ ആണോ? റെസ്റ്റോറേഷൻ ഏജിനെ നമുക്ക് ആരുടെ ഏജ് എന്നും വിളിക്കാം? ആരുടെ ഏജ് എന്ന് വിളിക്കാം? ജോൺ ഡ്രൈഡൻ, ഏജ് ഓഫ് ജോൺ ഡ്രൈഡൻ എന്നും പറയാം. ഓക്കെ, അപ്പൊ ഇതാണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം, ഡാഷ് ലെയ്ഡ് ദ ക്ലാസിക്കൽ സ്കൂൾ ഓഫ് പോയട്രി ഇൻ ഇംഗ്ലണ്ട്. Who laid the classical school of poetry in England? Dryden. Another Dryden. Okay. Then next question, the main poets of Restoration age were Dryden and dash. Another Drydenum, Samuel Butler. Main poets in the Restoration age. Next question, Absalom and Achitophel and the medal are Dryden's political satires. Okay, political satires are either Absalom and Achitophel, the medal are Dryden. Next, Dryden's first important work is Dryden's ആദ്യത്തെ പ്രധാനപ്പെട്ട വർക്ക് ഏതാണ്? Heroic stanza. Heroic stanza. അടുത്ത ചോദ്യം, the poem Absalom and Achitophel was published in 1681. എന്നാണ് 1681. Next, Absalom in the poem Absalom and Achitophel stands for ആർക്കാണ്? Duke of Monmouth. Okay, Duke of Monmouth. ഇതാണ് കറക്റ്റ് ആൻസർ. Next question, in Absalom and Achitophel, Dryden attacked ആരെയാണ്? Duke of Monmouth. Then Dryden wrote Mac Flecknoe to attack ആരെയാണ്? Thomas Shadwell. Next question, we can see the lines, all human things are subject to decay, and when fate summons, monarchs must obey. In the poem dash. ഏത് കവിതയിലാണ് നമുക്ക് ഈ പറയുന്ന വരികൾ കാണാൻ കഴിയും? മാക് ഫ്ലെക്നോയിലാണ്. മാക് ഫ്ലെക്നോ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, the story of Absalom and Achitophel was taken from the Bible. Okay. Next question, which of the following works has been authored by Dryden? ഏതാണ്? Annus Mirabilis. Next question, Hudibras is written by Samuel Butler. Next, Hudibras is a mock heroic poem. Hudibras is a mock heroic poem. Next, the Medal of John Bayes was written by Shadwell. Dryden's The Medal എന്ന് പറയുന്ന പോയത്തിന് റിപ്ലൈ ആയിട്ടാണ് ഏതെഴുതിയിരിക്കുന്നത്? ദ മെഡൽ ഓഫ് ജോൺ ബേസ് എന്നുള്ള പോയം ആരെഴുതിയത്? ഷാഡ്വെൽ എഴുതിയത്. ഓക്കെ, അപ്പൊ ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ ഈ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൽ നിന്ന് തീർച്ചയായിട്ടും ചോദ്യങ്ങൾ ഉണ്ടാവും. അപ്പൊ ഈ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായി എന്റെ ക്ലാസ് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ തുടർന്നുള്ള ക്ലാസ്സുകൾ ലഭിക്കാൻ വേണ്ടി താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ല വിജയം ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.